വരട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സഹാബത്തിനോട് ചോദിക്കുന്നു, സഹാബാ എന്തു ചെയ്യണം? സഹാബാ അപ്പോഴാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറയുന്നു, യാ റസൂലല്ലാഹ് നമ്മളുടെ പുറപ്പാട് ഉംറയ്ക്കു തന്നെ, ആയുധം വേണ്ട, സായുധ സേന വേണ്ട, പക്ഷേ നമ്മുടെ ഉംറയുടെ മാർഗത്തിൽ തടസ്സം നിന്നാൽ അവരെ പ്രതിരോധിക്കാതിരിക്കാൻ പറ്റൂല, നമുക്ക് എന്തായാലും പോകണം നബിയേ. അങ്ങനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സംഘവും സഞ്ചരിച്ചുകൊണ്ട് ദുൽഹുലൈഫ എന്ന് പറയുന്ന തലത്ത് നിന്ന് ഉംറയുടെ ഇഹ്റാം ചെയ്തുകൊണ്ട് മുന്നോട്ട് വരികയാണ്. ഉംറയ്ക്ക് വേണ്ടിയുള്ള ഇഹ്റാം, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക് ലാ ശരീക ലക. ഭൂരിപക്ഷം സഹാബത്തും ഇഹ്റാം ചെയ്തു. അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിനെ പോലെ സ്പെഷ്യൽ ഡ്യൂട്ടിയുള്ള ചില സ്വഹാബികൾ മാത്രം ഇഹ്റാം ചെയ്തിട്ടില്ല, ബാക്കി എല്ലാവരും മുഹ്റിമീങ്ങളായി ഇഹ്റാം ചെയ്തവരായി. ദുൽഹുലൈഫ, അബിയാർ അലി മദീനയിൽ നിന്ന് നമ്മൾ മക്കയിലേക്ക് വരുമ്പോ മദീനയിൽ നിന്ന് അല്പം ദൂരത്തുള്ള 6 മൈൽ ദൂരത്തുള്ള സ്ഥലമാണ് ദുൽഹുലൈഫ. അവിടുന്ന് ഇഹ്റാം ചെയ്തുകൊണ്ട് തൽബിയത്ത് ചൊല്ലുന്നു. അള്ളാഹുവിന്റെ ഹബീബിന്റെയും സഹാബത്തിന്റെയും ലക്ഷ്യം അതാണ്, മക്കയിലേക്ക് ചെല്ലണം, ഉംറ നിർവഹിക്കണം, കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്ന് റബ്ബിനോടൊന്ന് ദുആ ചെയ്യണം. അങ്ങനെ പ്രത്യേകമായ ഒരു സ്ഥലത്ത് സനീയത്തു ദാത്തിൽ ഹന്ദൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്ന് വിശ്രമിച്ചു. എന്നിട്ട് അവിടുന്ന് ദ്വാരക്കുകയാണ്, ഇവിടേക്ക് നമ്മുടെ മാർഗം കടന്നു വന്ന എല്ലാവർക്കും അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. അല്ലാഹു തആല ഈ 1400 ആളുകൾക്കും പുറത്തു കൊടുക്കട്ടെ എന്ന് പറയുമ്പോഴുണ്ട് ഒരു അഹ്റാബി നിൽക്കുന്നു. ആ അഹ്റാബി മാത്രം ദുആ സമ്മേളനത്തിലേക്ക് വരുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബ് ദുആർക്കാണ് എല്ലാവർക്കും വേണ്ടി. അപ്പൊ ഒരാള് വാഹനത്തിൽ അവിടെ നിൽക്കുക, അയാൾ മാത്രം വരുന്നില്ല. ഇല്ല റുവൈഖിബൻ വാഹിദൻ അലാ ജമലിൻ അഹ്മർ, ഒരു ചുവന്ന ഒട്ടകത്തിന്റെ മേലെ വന്ന് നിൽക്കുന്ന യാത്രക്കാരൻ, അയാള് മാത്രം വരുന്നില്ല റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ദുആ ചെയ്യാൻ. അപ്പോൾ സ്വഹാബികൾ ചെന്ന് പറയാണ്, മനുഷ്യ അല്ലാഹുവിന്റെ ഹബീബ് ദുആ ഇറക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലൂ. കാല കഥാവ കഥാ ഇദ്ഹബ് ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്തഗ്ഫിറു ലക, അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ദുആ ചെയ്തു തരും, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ എന്ന് പറയുമ്പോ അദ്ദേഹം പറയാണ്, എനിക്ക് ഈ ഒട്ടകവും ഇവിടെ നിർത്തിയിട്ട് പോകാൻ എനിക്ക് പറ്റൂല, ദുആ അവിടെ നടക്കട്ടെ, ഞാൻ എന്റെ വാഹനത്തിൽ നിന്ന് ഇറങ്ങൂല. യദുല്ലാഹി അലൽ ജമാഅ, സംഘത്തിലാണ് അള്ളാഹുവിന്റെ കാരുണ്യം. ചില ആളുകൾ പറയും സംഘടന വേണ്ട, ഒരു സംഘടനയും ഞങ്ങൾ ഒരു സംഘടനയുടെയും ആളുകൾ അല്ല, ഇവിടെ സംഘടന വേണ്ട, സംഘടനയില്ലാതെ തന്നെ മതം നടത്താം എന്ന് പറയുന്ന ആളുകൾ ഇസ്ലാമിനെ അറിയാത്തവരാണ്. യദുല്ലാഹി അലൽ ജമാഅ ഈ പ്രമേയം വെച്ച് ഇമാമിങ്ങൾ എത്ര ഗ്രന്ഥം എഴുതിപ്പോയി. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഭൂരിപക്ഷവും സുന്നത്ത് ജമാഅത്തിന് എതിരായ ആളുകളാണ്. അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളും ന്യൂനപക്ഷവുമേ ഉള്ളൂ. അന്നത്തെ പണ്ഡിതന്മാർ ചർച്ച ചെയ്തു, യദുല്ലാഹി അലൽ ജമാഅ എന്ന പ്രഖ്യാപനത്തിന്റെ അർത്ഥം എന്താണ്? അന്നത്തെ തസവ്വുഫിന്റെ പണ്ഡിതന്മാർ മുഴുവനും പറഞ്ഞു, അൽ ജമാഅ മുറാദു ബിഹി അഹമ്മദ് ബിൻ ഹംബൽ ശൈബാനി,
ആ ഹദീസിന്റെ ഇന്നത്തെ അർത്ഥം അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങളാണ് ജമാഅത്ത് എന്ന പ്രയോഗത്തിന്റെ അർത്ഥം. അതുകൊണ്ടാണ് ഇമാമു സുന്ന വ ഇമാമു അഹ്ലി സുന്ന എന്ന സ്ഥാന പേര് അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങൾക്ക് ലഭിക്കുന്നു. മഹാന്മാരായ ഇമാമിങ്ങളുടെ സംഘടനയിലൂടെ അല്ലാതെ ദീൻ ഇവിടെ വളർന്നിട്ടില്ല. ഓരോ ഇമാമിങ്ങളും ജനങ്ങളെ നന്മയിലേക്ക് കൂട്ടമായി നയിച്ചു. ഇന്ന് മഹാന്മാരായ നമ്മുടെ സദാത്തുക്കൾ പണ്ഡിതന്മാർ അവർ നിലകൊള്ളുന്ന സംഘടന അല്ലാഹുവിന്റെ ദീനിന്റെ കാവലിന് വേണ്ടിയുള്ളതാണ്. അതിനോട് നമ്മൾ ചേർന്നു നിൽക്കണം. എല്ലാവർക്കും ആക്റ്റീവ് മെമ്പറാകാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷേ ആ ജമാഅത്തിന്റെ മുന്നേറ്റത്തിന് എതിരാകാൻ പാടില്ല. അതിൽ നിന്ന് നിങ്ങൾ വിഘാതമുണ്ടാക്കാൻ പാടില്ല. അല്ലാഹുവിന്റെ കാരുണ്യം ലഭിക്കണോ, ജമാഅത്ത് വേണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ദുആരക്കാൻ പറയാൻ വരുമ്പോൾ ഇദ്ഹബില റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തഗ്ഫിറു ലക, നീ റസൂലുള്ളാഹിന്റെ അടുക്കൽ പോയി ദുആരപ്പിക്കുമോനേ. ഖാല ബഈരി വല്ലാഹി അഹമ്മു ഇലയ്യ മിയ യസ്തഗ്ഫിറു ലീ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു തരുന്നതിനേക്കാൾ എനിക്ക് പ്രധാനം എന്റെ ഒട്ടകമാണ്, അത് നഷ്ടമാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഅ്റാബി പോകാതെ ഇരിക്കുമ്പോ വൈദാഹു വഖദ് അദല്ല ബൈറല്ലഹു, അയാളുടെ ഒട്ടകം അയാളിൽ നിന്ന് വഴിമാറിപ്പോയി. ഇയാൾ എവിടെയോ കിടന്ന് ചത്തിട്ട് ജന്തുക്കളയാളെ കടിച്ചു തിന്നുപോയി. ജമാഅത്തിന്റെ കൂട്ടമായ തീരുമാനത്തിന് എതിരായി നമ്മൾ മാറാൻ പാടില്ല. അതാണ് പരിശുദ്ധമായ ദീനിന്റെ മുന്നേറ്റം. ഇമാമിങ്ങളും പണ്ഡിതന്മാരുടെയും തീരുമാനത്തിനനുസരിച്ച് നാം കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിനെയും കൊണ്ട് മുന്നേറുകയാണ്. മദീനയിൽ നിന്ന് മക്കയിലേക്കുള്ള പ്രയാണമാണ്. വിജയം വരിക്കുമെന്ന് സ്വപ്നം കണ്ടതാണ്. സ്വപ്നത്തിന്റെ പുലർച്ച പ്രതീക്ഷിക്കുകയാണ്. അപ്പോഴേക്ക് മക്കയിലേക്ക് വിവരമറിഞ്ഞു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സൈന്യവും വരുന്നുണ്ട്. മക്കക്കാരായ നമ്മളെ ഇല്ലായ്മ ചെയ്യാനാണ്. അങ്ങനെ മക്കയിൽ ഒരു സംഘടനയുടെ മീറ്റിംഗ് നടക്കുകയാണ്. റസൂലുള്ളാഹിന്റെ സൈന്യത്തെ തടുക്കാൻ അന്നത്തെ നേതാവ് ആരെന്നറിയുമോ? ഇക്രിമത്ത് ബിൻ അബി ജഹലാണ്, സഫ്വാൻ ബിൻ ഉമയ്യയാണ്, സുഹൈൽ ബിൻ അംറാണ്. ഈ മൂന്ന് പേരെ വലിയ പാർലമെന്റ് കൂടിയിട്ട് തീരുമാനിച്ചു. താരിഖിന്റെ ഇമാമുകൾ ഇമാമുൽ വാഖിദി പോലെയുള്ള മഹാന്മാർ വിശാലമായി എഴുതിയിട്ടുണ്ട്. ചരിത്ര വിദ്യാർത്ഥികൾക്ക് എത്രയോ ദിവസം വായിക്കാൻ മാത്രം ഈ അധ്യായങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് ഇപ്പോൾ ഈ പൊതുസദസ്സിൽ ഗഹനമായ വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇമാം ഇബ്നു ഇസ്ഹാഖിന്റെ നിവേദനം കാണാം. ബഹുമാനപ്പെട്ട ഇമാമുൽ വാഖിദിയുടെ വിശദീകരണം കാണാം. മുശ്രിക്കീങ്ങളുടെ പാർലമെന്റ് ചേർന്നിട്ട് മൂന്ന് പേരെ ഏൽപ്പിച്ചു ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ. കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇക്രിമത്ത് ഇബ്നു അബീ ജഹലാണ്. ഒന്ന് അബൂജഹലിന്റെ മോനാണ്, പക്ഷേ നമ്മളിപ്പോ ഒന്നും പറയണ്ട, പിന്നീട് സുഹൈബിയാണ്. അവര് തീരുമാനങ്ങൾ നടത്തി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തടയാൻ പരിസരത്തുള്ള മുഴുവൻ ഗോത്രങ്ങളോടും സഹായം തേടി. സ്ത്രീകളെയും കുട്ടികളെയും മുഴുവൻ ഒന്നടങ്കം പോയിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും ഇവിടെ കടക്കാൻ പാടില്ല, മക്കയിലെ തീരുമാനമാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ ഖൽഖ് സേ ഔലിയ ഔലിയ സേ റസുൽ റസൂലോ സേ ആഖാ ഹമാരാ നബി. ലോകമാകമാനമുള്ള ഭരണാധികാരികളുടെ നയതന്ത്ര തലങ്ങളെയും അധികാര തലങ്ങളെയും വിചാരമണ്ഡലങ്ങളെയും അന്വേഷണ തലങ്ങളെയും മുഴുവനും അതിരുകടന്നു പോകുന്ന ഏറ്റവും വലിയ ദിഷണയുടെ നായകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബുസുർ ബിൻ സുഫിയാൻ എന്ന വിശ്വസ്തനെ രഹസ്യമായി മക്കയിലേക്ക് വിടുന്നു അവിടുത്തെ മൂമെന്റ്സുകൾ അറിയാൻ.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ചലനവും ആധുനിക ഭരണാധികാരികൾ അത്ഭുതപ്പെടുത്തു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയപ്പോ മക്കയുടെ വടക്കുഭാഗത്താണ് മദീന. പക്ഷേ നബി തങ്ങൾ 3 ദിവസം യാത്ര ചെയ്തത് എവിടെയാണെന്നറിയോ? തെക്കു ഭാഗത്തേക്കാണ്. മക്കയിൽ പോയി നോക്കിയാൽ കാണാം, മക്കയിൽ നിന്ന് വടക്കോട്ടാണ് മദീന, പക്ഷേ സൗറു ഗുഹ നിൽക്കുന്നത് മക്കയുടെ തെക്കു ഭാഗത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തെക്കോട്ടാണ് യാത്ര ചെയ്തത്. കാരണം എന്തേ? ശത്രുക്കൾ ഞാൻ മദീനയിലേക്കാണെന്നറിഞ്ഞ് ആ വഴിക്ക് അന്വേഷിക്കും, അപ്പൊ ഞാൻ അവിടെ ഉണ്ടാകാൻ പാടില്ല. 3 ദിവസം അവിടെ വെയിറ്റ് ചെയ്താൽ മക്കയിലെ ചലനങ്ങൾ അറിയാം. അതിനൊരിടയനെ ഏർപ്പെടുത്തി ആട്ടിനെയും കൊണ്ട് ഇങ്ങനെ കറങ്ങണം ചുരുക്കിങ്ങളിലൊക്കെ അടക്കി. ആടിനെ മേയ്ക്കാനല്ല, എന്താണ് അവർ പറയുന്നതെന്ന് അറിയാം. എന്നിട്ട് വൈകുന്നേരം കയറി വരണം ആടിനെയും കൊണ്ട് ഇന്ന സ്ഥലത്തേക്ക്. അല്ലാതെ പോയ വഴിക്ക് കണ്ടൊരു ഗുഹയെ കയറിയിരുന്ന അല്ല സൗറു ഗുഹ. അള്ളാന്റെ ഹബീബ് പ്ലാൻ ചെയ്തതാണ്, ഇവിടുന്ന് എപ്പോൾ പുറപ്പെടണം, ഇത്ര സമയം യാത്ര ചെയ്താൽ എവിടെ എത്തും, അപ്പോൾ എവിടെ വെയിറ്റ് ചെയ്യണം, കൃത്യമായ പ്ലാനിങ്. എന്നിട്ട് പറഞ്ഞു, മോനെ, ആട്ടിനെയും കൊണ്ട് നടക്കുന്ന ഇടയനോട് പറഞ്ഞു, മക്കയിലെ വർത്തമാനങ്ങളെല്ലാം കേട്ടിട്ട് വൈകുന്നേരം വരണം. 2 കാര്യമുണ്ട് അതുകൊണ്ട്. ഒന്ന്, ആട്ടിനെയും കൊണ്ട് വന്നാൽ പാല് കറന്നിട്ട് ഭക്ഷണം എടുക്കാം, നിങ്ങൾ വന്നാൽ വാർത്തയും അറിയാം. ഭക്ഷണം വേറെ ഭക്ഷണം കൊണ്ടുവരാൻ ആരെ ഏൽപ്പിച്ചു? അസ്മാഉ ബിന്ത് അബീ ബക്കർ റളിയല്ലാഹു അൻഹയെ ഏൽപ്പിച്ചു. മഹദി അവർകൾ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ എടുത്ത് രാത്രി കെട്ടി എത്ര വലിയ സേവനം ചെയ്ത മഹദിയാണ് അസ്മാഉ ബിന്ത് അബീ ബക്കർ റളിയല്ലാഹു അൻഹ. എല്ലാ സാധനവും ഭക്ഷണമൊക്കെ എടുത്തു വെച്ചപ്പോ കെട്ടിവെക്കാൻ ഒരു സാധനവും ഇല്ല. അപ്പൊ മേൽമുണ്ട് കീറിയിട്ട് അത് കെട്ടി പാകപ്പെടുത്തി. ഇരട്ട പട്ടക്കാരിയായ ബീവി അസ്മാ റളിയല്ലാഹു അൻഹയുടെ പണിയോ അതുപോലെ തന്നെ ബുദ്ധിമതിയായ അനുയായിയാണ്. 4 അടി നടന്നിട്ട് ആ കാൽപാദങ്ങ് മായ്ച്ചു കളയും, പിന്നെ പോയിട്ട് പിന്നെ അങ്ങ് മായ്ച്ചു കളയും. കാരണം ഒരു കാൽപ്പാട് കണ്ടിട്ട് അവര് പിന്നാലെ വരണ്ട. ആ നിലക്ക് വലിയ നയമുള്ള രീതി തന്നെ ഹബീബിന്റെ ഹിജറയും ഹബീബിന്റെ മുന്നേറ്റവും എല്ലാം വലിയ നയതന്ത്രജ്ഞന്മാരെ മുഴുവനും പരാജയപ്പെടുത്തുന്ന രീതിയാണ്. അതുപോലെ ബുസുറു ബിനു സുഫിയാനോട് പറയുന്ന മോനെ, മക്കയിൽ പോയി അവിടെ എല്ലാം അന്വേഷണം നടത്തണം. അവര് നമ്മുടെ യാത്ര അറിഞ്ഞിട്ടുണ്ടോ? അവര് വല്ല ഒരുക്കങ്ങളും നടത്തുന്നുണ്ടോ? അവരുടെ തീരുമാനം എന്താണ്? വന്ന് പോയിക്കോട്ടെ എന്നാണോ, അല്ല വരാൻ പറ്റൂലെന്നാണോ, കൊന്നു കളയുമെന്നാണോ? അറിയണം മോനെ. ബുസുറബിന് സുഫിയാൻ വന്നിട്ട് പറയാണ്, നബിയേ, യാ റസൂലല്ലാഹ്, തറക്കത്തു ഖൗമക കഅബ ബിനു ലുഐ വഅമിർ ബിനു ലുഐ ഖദ് സമിഉ ബിമസീരിക ഫഫസിഉ വഹബു. നബിയെ, ചില ആളുകൾ അവിടുത്തെ വര പറഞ്ഞിട്ട് ഒളിഞ്ഞു മാറിപ്പോയവരുണ്ട്, ചിലർ ഒരുങ്ങി നിൽക്കുന്നവരുണ്ട്, ചിലർ തീരുമാനമെടുത്ത് തടയാൻ പദ്ധതിയിട്ടവരുണ്ട്. ഇതെല്ലാം വന്ന് ഹബീബിനെ അറിയിക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് വീണ്ടും സഹാബത്തിനെ വിളിക്കുന്നു, അല്ലയോ സഹാബ, നമ്മൾ എന്തു ചെയ്യാനാണ്? അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, നമ്മൾ പോവുക തന്നെ, ഉംറക്കിറങ്ങിയതാ, നമ്മൾ യുദ്ധം ചെയ്യാൻ പോകണ്ട, നമ്മളെ തടഞ്ഞാൽ നമ്മൾ ആ തടസ്സം നീക്കിയിട്ടേ ഉംറ ചെയ്തിട്ടു, അതുകൊണ്ട് നമ്മൾ പോവുക തന്നെ. ഇതിനിടയിലൊക്കെ ഒരുപാട് സംഭവമുണ്ട്, അത് എന്നോട് ക്ഷമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൈന്യം മുന്നോട്ട് പോയി. വഴിയിലെത്തിയപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ആലോചന. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞാണ്, ഏറ്റവും വലിയ ആലോചന നടത്തുന്ന നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഹബീബ് വിളിച്ചു സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ അഭിപ്രായം അറിഞ്ഞു. എന്നിട്ടൊരു പ്രസംഗം നടത്തുകയാണ്. വഴിയിൽ വെച്ച് ഹുമ്മ വഖഫൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖതീബൻ ഫിൽ മുസ്ലിമീന فاثنى على الله بما هو اهله ثم قال مستشيرا اصحابه اما بعد فكيف ترون يا معشر المسلمين ഓ മുസ്ലിമീങ്ങളെ, നമ്മളെ തടയാൻ ഒരുങ്ങിയ മുശ്രിക്കീങ്ങളോട് നമ്മൾ എന്തു ചെയ്യാനാണ്? ഇവിടുന്ന് തിരിച്ചു പോണോ, വീണ്ടും മുന്നോട്ട് പോണോ, എന്താണ് തീരുമാനമെന്ന് സ്വഹാബത്തിനോട് ചോദിക്കുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹു വറസൂലുഹു അഅലം, നറാ യാ റസൂലല്ലാഹ് ഫമൻ സദ്ദനാ അനിൽ ബൈത്തി.